നമ്മളുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആളുകൾക്ക് ചെറുതായിട്ട് ഒരു പ്രശ്നമുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിയുടെയും അതേപോലെ തന്നെ സ്ഥലത്തിൻ്റെയും ബേസിൽ കുറേ ക്യാരക്ടറിസ്റ്റിക്സ് ആളുകൾക്ക് ചാർത്തി കൊടുക്കുന്നുണ്ട്. അതായത് ഇന്ന നാട്ടുകാരെ നല്ല ബുദ്ധിയുള്ള ആളുകളാണ്, ഇന്ന ജാതിക്കാരെ നല്ല ബുദ്ധിയുള്ള ആളുകളാണ്, അവിടെ നിന്നുള്ള ആളുകൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവർ ചതിക്കാൻ സാധ്യത കൂടുതലുള്ള ആളുകളാണ്. അതേപോലെ തന്നെ മറ്റവരുണ്ടല്ലോ, ഒരു വെറും പിച്ചകളാണ്, മറ്റാൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാരാണ് തുടങ്ങിയിട്ട് പലതരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആളുകൾക്ക് ഇങ്ങനെ ജാതിയുടെയും അതേപോലെ തന്നെ സ്ഥലത്തിൻ്റെയും ബേസിൽ ഇങ്ങനെ ചാർത്തി കൊടുക്കപ്പെടുന്നുണ്ട്. എന്തൊരു അസംബന്ധമാണല്ലോ ഇത്, നമുക്ക് എല്ലാവർക്കും ആലോചിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം മനസ്സിൽ അത്രത്തോളം ഏറ്റിയ ഒരു മനുഷ്യനായിരുന്നു രാജാ കലന്തർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. ഇതിന്റെ ബേസിൽ അയാൾ ഒന്നും രണ്ടൊന്നുമല്ല, ഒരുപാട് കൊലപാതകങ്ങളാണ് നടത്തിയത്. സാധാരണഗതിയിൽ നമ്മുടെ സീരിയൽ കില്ലേഴ്സിനെ നോക്കുമ്പോൾ മെയിനായിട്ട് രണ്ട് കാരണം കൊണ്ടായിരിക്കും അവർ ആളുകളെ ആക്രമിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം ലസ്റ്റ് ആയിരിക്കാം, രണ്ടാമത്തെ ഗ്രീഡ് ആയിരിക്കാം. അലഹബാദിലെ നെനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് സെൻട്രൽ ഓർഡിനൻസ് ഡിപ്പോർട്ടിലാണ് ആൾ വർക്ക് ചെയ്തിരുന്നത്. ആളുടെ ആദ്യത്തെ ഒരു വിക്ടിം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കോവർക്കർ തന്നെയായിരുന്നു. അതായത് ആളുടെ കോവർക്കറുടെ ജാതിയിലുള്ള ആളുകൾക്ക് ബുദ്ധി കൂടുതലാണ് എന്നുള്ളൊരു സംസാരം ആളുടെ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളെ ഫസ്റ്റ് വിക്ടിമായിട്ട് ചൂസ് ചെയ്തത്. എങ്ങനെയാണ് ആള് ആ ഒരു ഓപ്പറേഷൻ നടത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് കൊളീഗിനോട് ചോദിച്ചു, എനിക്ക് പിപ്പിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഫാം ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വൈകുന്നേരം അവിടെ പോയി വെള്ളമടിച്ചാലോ, യാതൊരു വിധത്തിലുള്ള ശല്യവും ഉണ്ടാവില്ല, നമുക്ക് ചില്ലായിട്ട് ഇങ്ങനെ വെള്ളമടിച്ച് വൈകുന്നത് വെളുപ്പിന് വരെ ഇരിക്കുക എന്നുള്ളൊരു തരത്തിൽ ഇങ്ങനെ ആളുടെ കൊളീഗിനെ കൺവിൻസ് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു കോവർക്കർ വന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പോവാ ചില്ല് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുടെ ഒപ്പം പോവും. അത്തരത്തിൽ ബിപ്പിരിയുള്ള ഒരു ഫാം ഹൗസിലോട്ട് അവർ രണ്ടുപേരും എത്തുകയാണ്. അങ്ങനെ രാത്രിയായി അവർ നല്ല രീതിയിലുള്ള മദ്യപാനം കാര്യങ്ങളൊക്കെ തുടങ്ങി. ശേഷം ഈ ഒരു സുഹൃത്തിന് എന്താ പറയുക, അത്യാവശ്യം ഹൈ ആവുന്ന ആ സമയത്ത് ഇയാള് അയാളെ കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം ആളുടെ ശരീരം ഓരോരോ പാർട്സ് ആയിട്ട് വെട്ടുകയും അതിനുശേഷം ആളുടെ തലയെടുത്ത് കറി വെച്ച് കഴിക്കുകയും ചെയ്തു. കാരണം തല കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ ബുദ്ധി ആളിലോട്ട് ട്രാൻസ്ഫോം ചെയ്യും എന്നുള്ളൊരു ചെറിയൊരു വിശ്വാസവും ആൾക്കുണ്ടായതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എത്ര ആളുകളെ അയാൾ കൊന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇയാളെ പോലീസ് പിടിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ. ഒരു ഹിന്ദി ന്യൂസ് പേപ്പറിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു ധീരേന്ദ്ര സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. അങ്ങനെ December 14, 2000 ഇയാളെ കാണാതാവുകയാണ്. ആളുടെ ജീവിതം ഏറെക്കുറെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. ആൾക്ക് ഏറെക്കുറെ 1.5 വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആളുടെ വൈഫൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ജീവിച്ച് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഇയാളെ കാണാതാവുന്നത്. ഇയാളെ കാണാതായപ്പോൾ ഇയാളുടെ ഭാര്യ കൂടെ പാനിക്കായി, ആളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഫാമിലിയോട് പറഞ്ഞു. അങ്ങനെ കൊളീഗ്സ്, ഫാമിലി, ഫ്രണ്ട്സ് ഇവരെല്ലാവരും കൂടെ അയാളെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അവർ ഫുൾ അന്വേഷിച്ചിട്ടും യാതൊരു തരത്തിലും ഇയാളെ കണ്ടെത്താനായി സാധിച്ചില്ല. അങ്ങനെ 3 ദിവസം കഴിഞ്ഞ്, കൃത്യമായി പറഞ്ഞാൽ December 17, ആളുടെ ബ്രദർ പോലീസിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്യാണ്. മാൻ മിസ്സിംഗിനായിട്ടായിരുന്നു ആ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിരുന്നത്. അപ്പോൾ പോലീസിന് ഈ ഒരു കേസിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു തലവേദനയായിരുന്നു. കാരണം കാണാതായിരിക്കുന്നത് ഒരു ജേർണലിസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഭാഗത്തു നിന്ന് വേണമെങ്കിലും ആൾക്ക് ശത്രുക്കൾ ഉണ്ടാവാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ശത്രുവിനെ സ്പോട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നല്ല രീതിക്കുള്ള ജേർണലിസ്റ്റുകൾക്കൊക്കെ നല്ല രീതിക്കുള്ള ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത്. പോലീസ് ഫെർദറായിട്ട് ഈ ഒരു കേസിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി, കഴിഞ്ഞ ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ മൂപ്പര് നിന്നിട്ടുണ്ടായിരുന്നു, ആ ഇലക്ഷനിൽ ആൾ തോറ്റു, എന്നാലും അവിടെ ഒരുപാട് ശത്രുക്കളെ ആളുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. അങ്ങനെ അത്തരത്തിലും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ധീരേന്ദർ സിംഗിൻ്റെ ഫോൺ കോള് ഇവർ പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതായത് ലാസ്റ്റ് മൂപ്പര് വിളിച്ച ഫോൺ കോളുകളും മറ്റും. അവസാനത്തെ ഒരു കോള് ഫൂലൻദേവിക്കായിരുന്നു പോയിരുന്നത്. ഏത് ഫൂലൻദേവി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഫൂലൻദേവി അല്ല, ബാൻഡിറ്റ് ക്വീൻ ആയിട്ടുള്ള ആ ഫേമസ് ആയിട്ടുള്ള ഫൂലൻദേവി അല്ല, വേറെ ഒരു ഫൂലൻദേവി, സെയിം പേരിലുള്ള വേറൊരാൾ. ഈ ഒരു സ്ത്രീയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അവർ ഇയാൾക്കെതിരെ ഇലക്ഷന് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ആ ഒരു ഇലക്ഷനിൽ അവർ ജയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസ് ഇവരുടെ വീട് കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ ഈ ഒരു വ്യക്തിയുടെ, അതായത് ഈ മിസ്സിംഗ് ആയിട്ടുള്ള ജേർണലിസ്റ്റിന്റെ ബൈക്ക് അവിടെ നിന്ന് പോലീസിന് കണ്ടെത്താനായി സാധിക്കുകയാണ്. ഉടനെ തന്നെ ഈ ഒരു ഫൂലൻദേവിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ആദ്യം തന്നെ ഇവരൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ അതിനുശേഷം അതൊരു കൊലപാതകമായിരുന്നു എന്നുള്ളൊരു കാര്യം ഇവർ സമ്മതിക്കുകയാണ്. ഇവരല്ല, ഇവരുടെ ഹസ്ബൻഡും അതേപോലെ തന്നെ ബ്രദറുമാണ് ധീരേന്ദ്ര സിംഗിനെ കൊന്നത് എന്നുള്ളൊരു കാര്യം ഇവർ സമ്മതിക്കുകയാണ്. അപ്പോൾ പോലീസ് അവരെ രണ്ടുപേരെയും അന്വേഷിക്കാനായിട്ട് തീരുമാനിച്ചു. ഇവരുടെ ഹസ്ബൻഡ് വേറെ ആരും ആയിരുന്നില്ല, മറ്റേ രാം കൊളന്തർ ആയിരുന്നു. അവരുടെ ബ്രദർ ആകാശ് രാജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരെയും പോലീസ് അന്വേഷിച്ചു. എന്നാൽ ഇവർ ആ ഒരു സമയത്ത് അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു. അവർ മോഷ്ടിച്ച ഒരു ടാറ്റാ സുമോയിൽ ഈ നാട് മുഴുവൻ കറങ്ങുകയായിരുന്നു. അപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ സന്ദേശം പോയി, കില്ലർ ഓൺ ലൂസ്, ഇവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം, ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നുള്ളൊരു തരത്തിൽ. അങ്ങനെ എല്ലാ പോലീസുകാരും ഇവരെ അന്വേഷിച്ച് നടക്കുകയാണ്. അവസാനം ഇവരെ പിടികൂടുകയും ചെയ്തു.
രാജ്കോളന്ദർ പറഞ്ഞതനുസരിച്ചിട്ട് ധീരേന്ദർ സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് ഇലക്ഷനിൽ തോറ്റു. അതിനുശേഷം തന്റെ ഭാര്യക്കെതിരെ പത്രത്തിൽ എഴുതുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അയാൾ ഈ ഒരു ജേർണലിസ്റ്റിനെ വകവരുത്തിയത് എന്നുള്ള ഒരു തരത്തിലാണ് അയാൾ ഉത്തരം നൽകിയത്. അതേപോലെ തന്നെ ബോഡി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു ബോഡി ഞങ്ങൾ പിപ്പിരിയുള്ള ഫാം ഹൗസിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൃത്യം നടത്തിയത്. അതിനുശേഷം പാർട്സ് പാർട്സ് ആക്കിയിട്ട് ആ ഒരു ഹൈവേയുടെ സൈഡിൽ അവിടെ ഇവിടെ ഒക്കെ ഇട്ടു, അതേപോലെ തന്നെ കുറച്ച് ബോഡി പാർട്സ് ലേക്കിലും ഇട്ടു എന്നുള്ളൊരു തരത്തിലാണ് അയാൾ മറുപടി പറഞ്ഞത്. അപ്പോൾ പോലീസിന് ഇനി രണ്ട് സ്ഥലത്തോട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്രീകരിക്കേണ്ടത്. ഒന്നാമത്തത് ആ ഒരു ഹൈവേയുടെ സൈഡിൽ, അവിടെ നിന്ന് ബോഡി കാര്യങ്ങളൊക്കെ റിക്കവർ ചെയ്യണം. രണ്ടാമത്തത് ആളുടെ ഫാം ഹൗസ് ആയിരുന്നു. റേവ ഹൈവേ എന്നുള്ള ഒരു ഹൈവേയിൽ പോലീസ് ഇതേപോലെ തന്നെ അന്വേഷണങ്ങൾ ആരംഭിക്കുകയും ബോഡി പാർട്സ് കിട്ടുകയും ചെയ്തു. അതിനുശേഷം പിപ്പിരിയിലുള്ളവരുടെ ഫാം ഹൗസിലോട്ട് അവർ പോവുകയാണ്. എന്നാൽ അവിടെ കണ്ട കാഴ്ച വളരെയധികം ഭയാനകമായിരുന്നു. അതായത് ആ ഒരു ഫാം ഹൗസിൽ കുറച്ച് അകലായിട്ട് ഒരു മരമുണ്ട്, അത്യാവശ്യം വലിയൊരു മരമാണ്. ആ ഒരു മരത്തും ഒരു മൂന്നാല് തലയോട്ടികൾ തൂങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് പോലീസുകാർ കണ്ടത്. അവിടെ നിന്ന് പോലീസിന് ഒരു ഡയറി ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആളുകളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർക്ക് കൊടുത്ത ശിക്ഷകളും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ശിക്ഷ കൊടുക്കാനുള്ള ആളുകളുടെ പേരും ആ ഒരു ഡയറിയിൽ ഉണ്ടായിരുന്നു. അതുകൂടെ കണ്ടപ്പോൾ പോലീസിൻ്റെ കിളിയാകെ പോയി. അതേപോലെ തന്നെ ആ ഒരു ഡയറിയിൽ ഇയാളുടെ പേര് രാജ കൊളന്തർ എന്നായിരുന്നില്ല, രാം നിരഞ്ജൻ എന്നായിരുന്നു. നിരഞ്ജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ആയിട്ടുള്ള ഒരാൾ എന്നുള്ള ഒരു തരത്തിലായിരുന്നു ആളുടെ പേര് ആൾ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ആളുടെ കുട്ടികളുടെ പേരും ഇത്തിരി വ്യത്യസ്തമായിരുന്നു. അടാട്ടെന്നും അതേപോലെ തന്നെ ജമന്തെന്നുമായിരുന്നു. ഇതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ ഒരാളുടെ പേരിൻ്റെ മീനിങ് കോർട്ടെന്നും രണ്ടാമത്തെ ആളുടെ പേരിൻ്റെ മീനിങ് ബെയിൽ, ജാമ്യം എന്നുള്ളൊരു തരത്തിലായിരുന്നു. രാം നിരഞ്ജൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ആളൊരു രാജാവായിട്ടായിരുന്നു കണ്ടിരുന്നത്. അതായത് തൻ്റെ കോടതിയിലാണ് ആളുകൾക്കുള്ള ശിക്ഷകൾ വിധിച്ചിട്ടുണ്ടായിരുന്നത്. ഏറെക്കുറെ 14 കൊലകൾ ആൾ ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. അതേപോലെ ഇയാൾ വിക്ടിംസിനെ ചൂസ് ചെയ്തിരുന്നത് രണ്ട് തരത്തിലാണ്. ബുദ്ധി കൂടുതലുണ്ട് എന്ന് ഇയാൾ കരുതുന്ന ജാതിയിലുള്ള ആളുകളെ ഒറ്റക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് പിടിച്ചുകൊണ്ട് പോവുക, ആളുടെ പരിപാടികളൊക്കെ നടത്തുക, അതിനുശേഷം അവരുടെ തലയെടുക്കുക, അത് ഫുഡടിക്കുക. അപ്പോൾ ആൾക്ക് കുറച്ചുകൂടെ ബുദ്ധി കിട്ടുമല്ലോ എന്നുള്ളൊരു ചിന്ത ആൾക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ തരത്തിലുള്ള ആളുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ, അതായത് ആൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ആളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അവരെയും നൈസായിട്ട് അയാൾ ഇല്ലാതാക്കും. എന്തിനേറെ പറയുന്നു, നിസ്സാര കാര്യങ്ങൾക്ക് വരെ ആളുകളെ കൊന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു സമയത്ത് ഒരു ടാക്സി ഡ്രൈവർ ആൾക്ക് ലിഫ്റ്റ് കൊടുക്കാത്തത് കൊണ്ട് അയാളെ വരെ കൊന്നുകളഞ്ഞു എന്നും വാർത്തകൾ പറയുന്നുണ്ട്. ഇയാൾ ഭക്ഷിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള ബോഡി പാർട്സ് ആ ഫാമിലുള്ള പന്നികൾക്ക് കൊടുക്കും. അതേപോലെ തന്നെ കുറച്ച് പാർട്സ് അവിടെ ഇവിടെ ഒക്കെ മറവ് ചെയ്യും. ശേഷം ബാക്കിയുള്ള പാർട്സ് കാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ മറവ് ചെയ്യും. അതേപോലെ തന്നെ കുറച്ച് പാർട്സ് കാട്ടിൽ ഓപ്പൺ ആയിട്ടിടും അവിടെയുള്ള ബാക്കിയുള്ള ജീവികൾക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത്തരത്തിലാണ് ഇയാൾ ബോഡി കാര്യങ്ങളൊക്കെ ഡിസ്പോസ് ചെയ്തിരുന്നത്. അതേപോലെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഓരോ ആളുകളുടെ തലയോട്ടികളും ആൾ തരംതിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കുള്ള ശിക്ഷകൾ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു മരത്തിൻ്റെ അവിടെ വെച്ചിട്ടായിരുന്നു ആൾ കൊടുത്തിരുന്നത്. രാജാ കൊളന്തറിന്റെ ഹെൽത്ത് അങ്ങനെ എക്സാമിൻ ചെയ്തപ്പോൾ, അതായത് മെന്റൽ ഹെൽത്ത് എക്സാമിൻ ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ആൾ മെന്റലി സ്റ്റേബിൾ അല്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് ആൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയത്. ആളുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ആൾക്ക് ബൈപോളർ ഇഷ്യൂസ്, അതേപോലെ തന്നെ എന്താ പറയുക, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ, അതേപോലെ തന്നെ ഇല്യൂഷൻസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആൾ രാജാവാകുന്ന സമയത്ത് ആളാണ് രാജാവ്, ബാക്കിയുള്ള എല്ലാവരെയും പ്രജകളായിട്ട് കാണുന്നു. അതായത് നമ്മൾ അന്യൻ സിനിമ കണ്ടിട്ടില്ലേ, അതിൽ അന്യനെ ഹീറോ ആയിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ അത് തന്നെ ഒരു വില്ലനായിട്ട് ഇതേപോലെ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ 12 ശേഷം കേസിൽ വിധി വരികയാണ്. ധീരേന്ദർ സിംഗിനെ കൊന്നതിനുള്ള ഒരു കേസിൽ മാത്രമേ പ്രോസിക്യൂഷന് ഇയാൾക്കെതിരെ വാദിച്ച് ജയിക്കാനായിട്ട് സാധിച്ചുള്ളൂ. ബാക്കിയുള്ള കേസുകളൊക്കെ ഇപ്പോഴും കോടതിയിൽ തന്നെയാണ്. എന്നാൽ ആ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. മെന്റലി ഇല്ലായിട്ടുള്ള ഒരാൾ ജാതിയുടെ ബേസിൽ ഇത്രത്തോളം ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ ബുദ്ധിയുണ്ടെന്ന് കരുതുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ജാതിയുടെയും മതത്തിൻ്റെയും പേരിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ആളുകളെ മാറ്റി നിർത്തുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തരത്തിൽ ചിന്തിക്കുക, ഞാൻ ഇത്തിരി മുകളിലാണ് താഴെയാണെന്നൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം ആ ഒരു ജാതി ആളുടെ മനസ്സിൽ കിടന്നതുകൊണ്ടാണ് ആ ഒരു ഉയർന്ന ജാതിയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ബുദ്ധി കൂടുതലുണ്ടാവും എന്നുള്ള ഒരു തോട്ടൊക്കെ ആൾക്ക് ഉള്ളത് കൊണ്ടാണ് ആൾ ഇത്തരത്തിലുള്ള കൃത്യങ്ങളൊക്കെ ചെയ്തത്. ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് വിടുന്നതാണല്ലോ, പറഞ്ഞിട്ട് എന്താ ചെയ്യുക, അതാണ് അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഈ ഒരു കേസിനെ കുറിച്ച് ഇങ്ങനെ പഠിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഏതെങ്കിലും ഒരു തരത്തിൽ ഇൻഫോർമേറ്റീവ് ആയി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള കാരണങ്ങളും രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ എനിക്ക് ഏതെങ്കിലും ടോപ്പിക്ക് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലാതെ എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം ഐ ഡി ആർ ഇറ്റ്സ് മീ റസീൻ സൈനിങ് ഓഫ്. പ്ലീസ് സ്റ്റേ പീസ്ഫുൾ ഗൈസ്, സ്റ്റേ സേഫ്.